ധനവാൻ പറയുന്നു, ధనవంతుడు അബ്രഹാം പിതാവേ, అబ్రహాము తండ్రి, ലാസറിന്റെ ചെറുവിരൽ മുക്കി എന്റെ നാവിനെ ഒന്ന് തണുപ്പിക്കണമേ. లాజర్ను ఒకసారి పంపండి, తన వేలుతో ఒక చుక్క నీళ్లు నా నోట్లు పెట్టుమని చెప్పుమని చెప్పాడు. അബ്രഹാം പിതാവ് പറഞ്ഞു, അതിന് യാതൊരു സാധ്യതയുമില്ല, വലിയ വിടവുണ്ട്. అబ్రహాం తండ్రి అబ్రహాం చెప్పాడు, అది కుదరదు, ఇక్కడ నుంచి రావటానికి కుదరదు అన్నారు. ലാസറിന് ഇനി നിന്റെ അടുക്കൽ വരുവാനോ നിനക്ക് ലാസറിന്റെ അടുക്കൽ വരുവാനോ സാധ്യമല്ല. లాజరు నీ దగ్గరికి రావటానికి, నీవు మా దగ్గరికి రావటానికి కుదరదు. അപ്പോൾ ധനവാനായ മനുഷ്യൻ അബ്രഹാമിനോട് ആവശ്യപ്പെടുകയാണ്. ఆ టైంలో ధనవంతుడైన ఈ మనిషి అబ్రహాముతో ఒక రికమెండ్ చేశాడు, അങ്ങനെയെങ്കിൽ ഒരു കാര്യം ചെയ്യണം. అలాగైతే ఒక పని చేయండి. എന്താ ചെയ്യേണ്ടത്? ఏం చేయాలి? ലാസറിനെ ഭൂമിയിലേക്ക് അയച്ച് എന്റെ സഹോദരന്മാരുണ്ട് അവരോട് ഈ സുവിശേഷം ഒന്ന് പങ്കുവയ്ക്കാം. ఒకసారి అక్కడ నుంచి లాజర్ని నా ఊర్లోకి పంపండి, ఆయన మా ఊర్లోకి వచ్చి సువార్త ప్రకటిస్తాడు అని చెప్పారు. ഉടനടി അബ്രഹാം മറുപടി പറയുന്നു, వెంటనే అబ్రహాము చెప్పాడు, അത് സാധ്യമല്ല. എന്താണ് అది కూడా సాధ్యం కాదు. എന്താണ് സാധ്യമല്ലാത്തത്? ఎందుకు సాధ్యం కాదంటే, അവിടെ అక్కడ സുവിശേഷം പറയുന്നവരുണ്ട്, అక్కడ సువార్త ప్రకటించేవారు ఉన్నారు. അവരുടെ സുവിശേഷം వారికి సువార్త విని എന്റെ സഹോദരങ്ങൾ, మీ సహోదరులు യേശുവെ അറിയട്ടെ, యేసుని తెలుసుకోవాలి. ഇന്നെന്റെ രാത്രിയിൽ എന്റെ സഹോദരങ്ങൾ, നാം ജീവിച്ചിരിക്കുമ്പോൾ യേശു ക്രിസ്തുവിനെ അറിയുന്നതാണ് വലിയ. ఈ రోజు మనం బ్రతికి ఉన్నామంటే అది యేసుని తెలుసుకోవటానికే మనం ముందుకు సాగాలి. ഇന്നിന്റെ രാത്രിയിൽ അവിടുത്തെ പുണ്യാക രക്തം